ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സിനെ പറ്റിയാണ്. Trickling filters are wastewater treatment systems used for the biological purification of sewage and industrial wastewaters. സീവേജ് വാട്ടർ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള വേസ്റ്റ് വാട്ടേഴ്സിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബയോളജിക്കൽ സിസ്റ്റത്തിനെയാണ് നമ്മൾ ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഡയഗ്രാം ഒരു ട്രിക്ലിംഗ് ഫിൽറ്ററിൻ്റെ ഡയഗ്രമാണ്. These systems rely on a fixed film biological process where microorganisms attached to a media, often rocks or plastic materials, break down and remove organic pollutants from wastewater as it trickles over the surface of the ഫിൽറ്റർ മീഡിയം. എന്താ ഈ ട്രിക്ലിംഗ് എന്ന് വെച്ചാൽ? ട്രിക്ലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് വാട്ടർ വീഴുന്നതിനെ അല്ലെങ്കിൽ ഇറ്റിറ്റായിട്ട് വെള്ളം വീഴുന്നതിനെയാണ് നമ്മൾ ട്രിക്ലിംഗ് അല്ലെങ്കിൽ ട്രിക്കിൾസ് എന്ന് പറയുന്നത്. ട്രിക്ലിംഗ് ഫിൽറ്ററിനകത്ത് അപ്പോൾ നമ്മൾ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് വാട്ടർ വീഴിച്ച് നമ്മൾ വാട്ടറിനെ ഫിൽറ്റർ ചെയ്തെടുക്കുകയാണ്, അരിച്ചെടുക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഇവിടെ നമ്മൾ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മീഡിയം സെലക്ട് ചെയ്യും. മീഡിയം എന്ന് പറയുന്നത് ചിലപ്പോൾ റോക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ആയിരിക്കാം. ഈ റോക്ക് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മെറ്റീരിയലിൻ്റെ സർഫസിനകത്ത് ബയോ ഫിലിംസ് അറ്റാച്ച്ഡ് ആയിരിക്കും. ബയോളജിക്കലായിട്ട് മൈക്രോ ഓർഗാനിസംസ് ഒരു ഫിലിം പോലെ ഒരു സ്ലൈം ലെയർ ആയിട്ട് അതിൻ്റെ സർഫസിൽ കാണും. ഈ വാട്ടർ നമ്മൾ ട്രിക്കിൾ ചെയ്ത് വേസ്റ്റ് വാട്ടർ നമ്മൾ ട്രിക്കിൾ ചെയ്ത് താഴത്തേക്ക് വിടുന്നതിനനുസരിച്ച് ഈ ബയോളജിക്കലായിട്ടുള്ള ഓർഗാനിസംസ് ആ പൊല്യൂട്ടൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയും റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Trickling filters are widely used in wastewater treatment plants, especially in smaller or decentralized systems. സ്മോളർ ആയിട്ടുള്ളതും ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിലുമാണ് സാധാരണയായിട്ട് ട്രിക്ലിംഗ് പ്ലാന്റ്സ് വൈഡായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഇതാണ് അതിൻ്റെ ഡയഗ്രാം എന്ന് പറയുന്നത്. ഒരു ട്രിക്ലിംഗ് ഫിൽറ്ററിൻ്റെ ബേസിക് ആയിട്ടുള്ള ഡയഗ്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയ ഒരു ഫീൽഡ് പൈപ്പ് എന്ന് പറഞ്ഞൊരു പൈപ്പുണ്ട്. ഈ ഫീൽഡ് പൈപ്പിനകത്തേക്കൂടെയാണ് വേസ്റ്റ് വാട്ടർ വരുന്നത്. ഈ വേസ്റ്റ് വാട്ടർ ഇവിടെ മുകളിലെത്തിയതിന് ശേഷം നമ്മൾ ട്രിക്കിൾ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് നമ്മൾ ട്രിക്കിൾ ചെയ്ത് വിടുന്നു. ഈ കാണുന്നതാണ് റോക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രാവലോ അതുപോലുള്ള സബ്സ്റ്റൻസുകളാണ് ഈ ബ്ലാക്ക് ഡോട്ട്സ് ആയിട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിനകത്തേക്കടെ ഈ വേസ്റ്റ് വാട്ടർ പോകുന്നതിനനുസരിച്ച് ഇവിടെയുള്ള മൈക്രോ ഓർഗാനിസംസ്, ഈ റോക്കിനകത്തും ഗ്രാവലിനകത്തും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് അവരെ ഡീഗ്രേഡ് ചെയ്യുകയും അങ്ങനെ നല്ല വാട്ടർ താഴെ ഈ ഡ്രെയിൻ ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അത് അവസാനം ഔട്ട്ലെറ്റ് വഴി നമ്മൾ പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യുന്നത് ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സിനകത്ത്. ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് ആർ അഡോപ്റ്റഡ് ഫോർ ഗിവിങ് സെക്കൻഡറി ട്രീറ്റ്മെൻറ്റ് ടു സീവേജിന് സെക്കൻഡറി ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറുള്ളത്. It consists of tanks of coarser filter medium over which the sewage is allowed to sprinkle or trickle down by means of spray nozzles or rotary distributors. ഇതിനകത്ത് ടാങ്ക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഒന്നില്ലെങ്കിൽ റെക്റ്റാങ്കിളോ സർക്കുലർ ഷേപ്പിലോ ആയിട്ടുള്ള ടാങ്കിനകത്ത് നമ്മൾ കോസർ ആയിട്ടുള്ള ഫിൽറ്റർ മീഡിയം, അതായത് പരുക്കനായിട്ടുള്ള അത്ര മൃദുവല്ലാത്ത ഫിൽറ്റർ മീഡിയംസ് നമ്മൾ ആഡ് ചെയ്യും. അതായത് റോക്കോ ഗ്രാവലോ അതുപോലുള്ള സബ്സ്റ്റൻസുകൾ നമ്മൾ ആഡ് ചെയ്യും. അതിനകത്തേക്കാണ് നമ്മൾ സീവേജ് സ്പ്രിങ്കിൾ ചെയ്ത് വിടുന്നത്. സ്പ്രേ നോസിൽസോ അല്ലെങ്കിൽ റോട്ടറി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടി നമ്മൾ നമ്മുടെ സീവേജ് വേസ്റ്റ് അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടർ നമ്മൾ സ്പ്രിങ്കിൾ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് നമ്മൾ വിടുകയാണ് ചെയ്യുന്നത്. ദ പ്രീകൊളേറ്റിംഗ് സീവേജ് ഇസ് collected at the bottom of the tank through a well-designed under drainage system. ഒലിച്ചിറങ്ങുന്ന ആ സീവേജിനെ നമ്മൾ ടാങ്കിൻ്റെ താഴെയായിട്ട് ബോട്ടത്തിലായിട്ട് ഒരു വെൽ ഡിസൈൻഡ് ആയിട്ടുള്ള അണ്ടർ ഡ്രെയിനേജ് സിസ്റ്റം വഴിയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. The purification of the sewage is brought about mainly by the aerobic bacteria which forms a bacterial film around the particles of the filter medium. ഇവിടെ സീവേജിൻ്റെ പ്യൂരിഫിക്കേഷൻ മെയിനായിട്ട് നടത്തുന്നത് എയറോബിക് ആയിട്ടുള്ള ബാക്ടീരിയ ആണ്. ഈ എയറോബിക് ആയിട്ടുള്ള ബാക്ടീരിയ ഒരു ബാക്ടീരിയൽ ഫിലിം ഫോം ചെയ്യും ഫിൽറ്ററിങ് മീഡിയയ്ക്കകത്ത്, അതായത് റോക്കിനകത്തും ഗ്രാവലിനകത്തും ഒരു ബയോ ഫിലിം ഫോം ചെയ്യും ഈ എയറോബിക് ബാക്ടീരിയ. ഈ എയറോബിക് ബാക്ടീരിയയാണ് സീവേജിൻ്റെ പ്യൂരിഫിക്കേഷൻ മെയിനായിട്ട് ക്യാരി ഔട്ട് ചെയ്യുന്നത്. The action due to the mechanical straining of the filter bed is much less. മെക്കാനിക്കൽ സ്ട്രെയിനിങ് വഴിയായിട്ട്, അതായത് പാർട്ടിക്കിൾസ് ഈ റോക്കിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് ട്രാപ്പ് ചെയ്ത് ഇരിക്കുന്നത് വഴിയുള്ള അങ്ങനെയുള്ള ആ സ്ട്രെയിൻ കൂടുതലായിട്ട് ഈ ഫിൽട്ടർ ബെഡിനകത്ത് കുറവായിരിക്കും. In order to ensure the large scale growth of the anaerobic bacteria, sufficient quantity of oxygen, anaerobic അല്ലാട്ടോ aerobic bacteria ആണ്. Sufficient quantity of oxygen is supplied by providing suitable ventilation facilities in the body of the filter and also to some extent by the intermittent functioning of the filter. ലാർജ് സ്കെയിൽ ആയിട്ട് എയറോബിക് ബാക്ടീരിയ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്യൂട്ടബിൾ ആയിട്ടുള്ള വെന്റിലേഷൻ, വായുസഞ്ചാരമുള്ള ഒരു എയർ സർക്കുലേഷൻ ഫെസിലിറ്റീസ് ആ ഫിൽറ്ററിൻ്റെ ബോഡിയിൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് എയറോബിക് ബാക്ടീരിയയ്ക്കുള്ള ഓക്സിജൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർമീഡിയൻ്റ് ആയിട്ട് എപ്പോഴും
വാട്ടർ സ്പ്രിങ്കിൾ ചെയ്ത് വിടുകയല്ല ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്കായിട്ടാണ് നമ്മൾ ഈ വാട്ടർ ഫിൽറ്ററിനകത്തേക്ക് സ്പ്രിങ്കിൾ വിടുന്നത്. അതുവഴിയും എയറോബിക് ആയിട്ടുള്ള ബാക്ടീരിയയ്ക്ക് വളരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. The effluent obtained from the filter must be taken to the secondary clarifier for settling out the organic matter oxidized while passing down the filter. ഇനി ഫിൽറ്ററിൽ നിന്ന് കിട്ടുന്ന എഫ്ലുവൻറ്റ് നമ്മൾ സെക്കൻഡറി ക്ലാരിഫയറിനകത്തേക്ക് സെക്കൻഡറി ആയിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു ഇതിനകത്തേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം ഫോർ സെറ്റിലിംഗ് ഔട്ട് ദ ഓർഗാനിക് മാറ്ററിനെ സെറ്റിൽ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എഫ്ലുവൻറ്റിനെ ഒരു സെക്കൻഡറി ക്ലാരിഫയറിനകത്തേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അത് ഓക്സിഡൈസ്ഡ് വൈൽ പാസിംഗ് ഡൗൺ അത് ഓക്സിഡൈസ് ചെയ്യും വൈൽ പാസിംഗ് ഡൗൺ ദ filter. Now coming on the key components and characteristics of trickling filters. First one ആണ് filter medium. Trickling filter അത് നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു മീഡിയം വേണം. A trickling filter has a bed or a layer of filter medium which provides a surface for the attachment and growth of microorganisms. മൈക്രോഓർഗാനിസത്തിൻ്റെ ഗ്രോത്തിനും അറ്റാച്ച്മെൻറ്റിനും വേണ്ടിയിട്ട് ഒരു സർഫസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫിൽറ്റർ മീഡിയം. കോമൺ ആയിട്ട് സ്റ്റോൺ, റോക്സ്, ഗ്രാവൽ, പ്ലാസ്റ്റിക് മീഡിയം ഒക്കെയാണ് ഫിൽറ്റർ മീഡിയം ആയിട്ട് ആക്ട് ചെയ്യാറുള്ളത്. നെക്സ്റ്റ് ആണ് മൈക്രോബിയൽ പോപ്പുലേഷൻ. Microorganisms including bacteria, fungi, protozoa, etc. attach themselves to the filter media surface. These microorganisms form a biofilm, a slimy layer of microbial growth where wastewater effluents are biologically degraded. മൈക്രോബിയൽ പോപ്പുലേഷനായിട്ട് ഈ ബയോഫിലിം ഫോം ചെയ്ത മെയിനായിട്ട് ബാക്ടീരിയ, ഫംഗൈ, പ്രോട്ടോസോവ പോലുള്ള ഓർഗാനിസംസ് ആണ്. അത് ഈ ഫിൽറ്റർ മീഡിയത്തിൻ്റെ സർഫസുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു സ്ലൈം ലെയർ ഓഫ് മൈക്രോബിയൽ ഗ്രോത്ത് ഫോം ചെയ്യും. അതിനെയാണ് നമ്മൾ ബയോഫിലിം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ബയോളജിക്കലി ഡീഗ്രേഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഉള്ളതാണ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം. Wastewater is evenly distributed over the top of the trickling filter, typically using a rotating distributor arm or a series of pipes with spray nozzles. നമ്മൾ ഈ വേസ്റ്റ് വാട്ടറിനെ ഈവൻ ആയിട്ട് ഈ ട്രിക്ലിംഗ് ഫിൽറ്ററിൻ്റെ മുകളിലൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു റൊട്ടേറ്റിംഗ് ഡിസ്ട്രിബ്യൂട്ടർ ആം വഴിയോ അല്ലെങ്കിൽ ഒരു സീരീസ് ഓഫ് പൈപ്പ്സ് വഴിയോ സ്പ്രേ നോസിൽസുമായിട്ട് അറ്റാച്ച് ചെയ്തേക്കണ ഒരു സീരീസ് ഓഫ് പൈപ്പ്സ് വഴിയോ ആണ്. ഇതുവഴിയാണ് ഈവൻ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വേസ്റ്റ് വാട്ടർ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുന്നത്. നമ്മുടെ ഈ ഫസ്റ്റ് ഡയഗ്രത്തിനകത്ത് ഇത് കണ്ട് അറിയാം. ഇതെല്ലാം ഫസ്റ്റ് ഡയഗ്രത്തിനകത്ത് ഇത് നോക്കി അറിയാം. ഇതെല്ലാം കുറേയധികം റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. ഇതിൻ്റെ നോസിൽസ് വഴിയാണ് വേസ്റ്റ് വാട്ടർ താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. Trickling action. Wastewater flows over the filter medium by gravity or with the help of a pump. Trickling action അത് വേസ്റ്റ് വാട്ടർ ഫിൽറ്റർ മീഡിയത്തിനകത്തേക്ക് പോകുന്ന ബൈ ദ ആക്ഷൻ ഓഫ് ഗ്രാവിറ്റി അല്ലെങ്കിൽ വിത്ത് ദ ഹെൽപ്പ് ഓഫ് എ പമ്പ് വഴിയാണ്. പിന്നെയുള്ളതാണ് എയറേഷൻ. ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് ക്യാൻ ബി എയറോബിക് ഓർ അനേറോബിക്. മെയിനായിട്ട് എയറോബിക് ആണ്, ഡിപ്പെൻഡിങ് അപ്പോൺ ദ ഓക്സിജൻ അവൈലബിലിറ്റി ഓഫ് ദ സിസ്റ്റം. അനേറോബിക് ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആബ്സെൻസ് ഓഫ് ഓക്സിജനിലാണ്. നെക്സ്റ്റ്, എഫ്ലുവൻറ്റ് കളക്ഷൻ. Treated wastewater is collected at the bottom of the trickling filter and directed to the secondary clarifier or other treatment process for further purification. ട്രീറ്റഡ് ആയിട്ടുള്ള വേസ്റ്റ് വാട്ടറിനെ നമ്മൾ ട്രിക്ലിംഗ് ഫിൽറ്ററിൻ്റെ ബോട്ടത്തിൽ കളക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിനെ സെക്കൻഡറി ക്ലാരിഫയറിനകത്തേക്കോ അല്ലെങ്കിൽ ഫർദർ ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിനകത്തേക്കോ പ്രൊവൈഡ് ചെയ്ത് വിടുകയാണ് ചെയ്യാറുള്ളത്. Now coming on to the applications of trickling filters. Trickling filtersൻ്റെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? ഫസ്റ്റ്, മുനിസിപ്പൽ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. Trickling filters are commonly used in municipal wastewater treatments to remove organic matter, BOD, ammonia ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുനിസിപ്പൽ വേസ്റ്റ് വാട്ടറിനകത്ത് ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ദേ ആർ ഓഫൺ എ പാർട്ട് ഓഫ് ദ സെക്കൻഡറി ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിൻ്റെ പാർട്ടാണ്. നെക്സ്റ്റ് ആണ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്. Trickling filters can be employed in industrial wastewater treatment for the removal of organic contaminants. Organic contaminantsനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്സിൽ ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സിനെ യൂസ് ചെയ്യാറുണ്ട്. ദേ ആർ യൂസ്ഡ് ഇൻ വേരിയസ് ഇൻഡസ്ട്രീസ് ഇൻക്ലൂഡിംഗ് ഫുഡ് പ്രോസസ്സിംഗ്, പൾപ്പ് ആൻഡ് പേപ്പർ ആൻഡ് കെമിക്കൽ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രീസ്. ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസിൽ പൾപ്പ്, പേപ്പർ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രീസ്, കെമിക്കൽ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രീസ് ഒക്കെ ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് ആണ് സെപ്റ്റേജ് ആൻഡ് സ്ലഡ്ജ് ട്രീറ്റ്മെൻറ്റ്. ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് സാധാരണയായിട്ട് സെപ്റ്റേജും സ്ലഡ്ജിൻ്റെയും ട്രീറ്റ്മെൻറ്റ് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്സിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ടു റെഡ്യൂസ് ഓർഗാനിക് കണ്ടൻറ്റ് ബിഫോർ ഫർദർ ട്രീറ്റ്മെൻറ്റ് ഓഫ് ഡിസ്പോസൽ. ഫർദർ ട്രീറ്റ്മെൻറ്റോ ഡിസ്പോസലോ മുമ്പ് ഓർഗാനിക് കണ്ടൻറ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റംസ്. Trickling filters are suitable for smaller wastewater treatment systems, decentralized facilities and in location where land is available for treatment. Trickling filters സ്മോളർ ആയിട്ടുള്ള വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റത്തിനകത്ത്, ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസിനകത്തും അതുപോലെ ലാൻഡ് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സിസ്റ്റത്തിനകത്തും നമ്മൾ ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. ഇത്രയാണ് ട്രിക്ലിംഗ് ഫിൽറ്റേഴ്സ്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.